Malappuram Tanur boat അപകടത്തിൽ മരിച്ചവരുടെ എണ്ണം 22ആയി. വിനോദയാത്രാ സംഘം സഞ്ചരിച്ച ബോട്ട് മറിഞ്ഞാണ് അപകടമുണ്ടായത്. കാണാതായവർക്കുള്ള തെരച്ചിൽ തുടരുകയാണ്. നാവികസേനയും തെരച്ചിൽ നടത്തുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികളും ആരംഭിച്ചു. ബോട്ട് ഉടമയ്ക്കെതിരെ നരഹത്യാ കുറ്റം ചുമത്തി. അതേസമയം താനൂർ ബോട്ട് അപകടത്തിൽ മരണപ്പെട്ടവർക്കുള്ള ആദരസൂചകമായി സംസ്ഥാനത്ത് ഔദ്യോഗിക ദുഃഖാചരണവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിശദാംശങ്ങളുമായി പ്രകാശൻ ചേരുന്നുണ്ട്. പ്രകാശൻ, താനൂർ ബോട്ട് അപകടത്തിൽ മരിച്ചവരുടെ എണ്ണം 22ആയതാണ് ലഭിക്കുന്ന വിവരം. അതോടൊപ്പം തന്നെ ഇനിയൊരു കുട്ടിയുടെ കൂടെ കണ്ടെത്താനുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. കുട്ടിക്കായുള്ള തെരച്ചിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിശദാംശങ്ങൾ? ഇപ്പോൾ നമ്മളിപ്പോ പരപ്പനങ്ങാടി ആനപ്പടിയിലുള്ള ചെട്ടിപ്പടിയിലെ ആനപ്പടിയിലുള്ള സ്കൂളിലാണ്. ഇവിടെ ഇപ്പോൾ ഒരു കുടുംബത്തില് 4 പേരുടെ മൃതദേഹങ്ങൾ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഭൂഗർഭത്തിൽ വെച്ചിട്ടുണ്ട്. അതായത് ഏറ്റിക്കുത്ത് ആയിഷ ബീവി, 38 വയസ്സുള്ള ആയിഷ ബീവി, ഇവരുടെ മക്കളായ ആദില ഷെറിൻ, 13 വയസ്സുള്ള ആദില ഷെറിൻ, അദിനാൻ, 10 വയസ്സുള്ള അദിനാൻ തുടങ്ങിയ അഫ്സാൻ തുടങ്ങിയ പേരുടെ മൃതദേഹങ്ങളാണ് ഇപ്പോൾ ചെട്ടിപ്പടി ആനപ്പടിയിലുള്ള സ്കൂളിൽ എത്തിച്ചിട്ടുള്ളത്. ഗവൺമെന്റ് UP സ്കൂളിലാണ് പൊതുദർശനം നടന്നുകൊണ്ടിരിക്കുന്നത്. നാട്ടുകാരും നിരവധി പേര് ഒപ്പം തന്നെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരടക്കമുള്ള നിരവധി പേർ ഇവിടെ എത്തുന്നുണ്ട് അർപ്പിക്കാനായി. അപകടത്തിൽ പെട്ട ഷാഹ് ഇപ്പോൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ഇവരുടെ കൂടെ പോകാതിരുന്ന ഒരു മകനും ബോട്ടിൽ യാത്ര പോകാതിരുന്ന മകനും ഇതിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. ഉപ്പയും 2 മക്കൾ മാത്രമാണ് ഈ കുടുംബത്തിൽ ശേഷിക്കുന്നത്. ബാക്കി 3 പേർ കുടുംബത്തിൽ പിരിഞ്ഞു പോയിട്ടുണ്ട്. പ്രകാശ്, അതോടൊപ്പം തന്നെ ഇപ്പോൾ 10 പേർ ചികിത്സയിൽ ഉണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇവരുടെ നില എങ്ങനെയാണ്? ഇപ്പോൾ തിരുരങ്ങാടി താലൂക്ക് ആശുപത്രി, തിരൂർ ജില്ലാ ആശുപത്രി തുടങ്ങിയ സ്ഥലങ്ങളാണ് ചികിത്സ നടന്നുകൊണ്ടിരിക്കുന്നത്. വിദഗ്ധ ഡോക്ടർമാരെത്തി പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ ലഭ്യമല്ല. പ്രകാശ്, അതോടൊപ്പം തന്നെ ഇപ്പോൾ മുഖ്യമന്ത്രിയും തിരൂരിലേക്ക് ഏതാനും നിമിഷങ്ങൾക്കകം എത്തിച്ചേരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മന്ത്രിമാരുടെ സംഘം ഇപ്പോഴും താലൂക്ക് ആശുപത്രിയിൽ തന്നെ തുടരുകയാണോ? തീർച്ചയായും രാവിലെ തന്നെ അല്പം മുമ്പ് അപകടം നടന്ന സ്ഥലത്തേക്ക് 2 മന്ത്രിമാരടക്കം എത്തിയിരുന്നു. മുഖ്യമന്ത്രി അല്പസമയത്തിനകം തിരുരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ സന്ദർശനം നടത്തുമെന്നാണ് അറിയാൻ സാധിച്ചത്. തുടർന്ന് വിവിധ എല്ലാ ചെട്ടിപ്പടിയും പിന്നെ കൂടാതെ ചെട്ടിപ്പടി ആനപ്പടിയിലുള്ള പൊതുദർശന വേദിയിലും എത്താൻ സാധ്യതയുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. പ്രകാശ്, അതോടൊപ്പം തന്നെ ഇനി ഒരാളെ കൂടിയാണ് ലഭിക്കാനുള്ളത്. അതൊരു ചെറിയ കുട്ടിയാണെന്നുമാണ് ലഭിക്കുന്ന വിവരം. ഇപ്പോഴും തെരച്ചിൽ ശക്തമായി തന്നെ തുടരുകയാണോ? തീർച്ചയായും NDAന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ അപകടം നടന്ന സ്ഥലത്ത് തെരച്ചിൽ പുരോഗമിക്കുകയാണ്. രാവിലെ തന്നെ തെരച്ചിൽ ആരംഭിച്ചിരുന്നു. ഇന്നലെ രാത്രി തെരച്ചിൽ നിർത്തിവെക്കുകയും വെളിച്ചമില്ലാത്ത സാഹചര്യത്തിൽ തെരച്ചിൽ നിർത്തിവെക്കുകയും പുലർച്ചെ വെളിച്ചം വന്ന സാഹചര്യത്തിൽ തന്നെ NDRF തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ തിരച്ചിൽ ആരംഭിച്ചിരുന്നു. എപ്പോഴും തിരച്ചിൽ പുരോഗമിക്കുകയാണ്. പ്രകാശ്, അതുപോലെ തന്നെ ഈ അപകടം സംഭവിച്ച അറ്റ്ലാന്റിക് ബോട്ടിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനം ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. ബോട്ടിന് ലൈസൻസ് ഇല്ലായിരുന്നു അടക്കമുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ബോട്ട് ഉടമയ്ക്കെതിരെ നരഹത്യാ കുറ്റം അടക്കം തെരഞ്ഞിട്ടുണ്ട്. ഇയാളെ കണ്ടുകിട്ടിയിട്ടുണ്ടോ? അതോ ബോട്ട് ഉടമ ഇപ്പോഴും ഒളിവിലാണോ? തീർച്ചയായും അപകടം പറ്റിയ ബോട്ടിനെ കുറിച്ച് നിരവധി വിവാദങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ബോട്ടിന് മത്സ്യബന്ധനത്തിന് ഉപയോഗിക്കുന്ന ബോട്ട് നമ്മൾ ഇപ്പോൾ ഇതിന് ടൂറിസവുമായി ബന്ധപ്പെട്ട് വിനോദയാത്ര ബോട്ടുമായി മാറ്റുകയായിരുന്നു എന്നുള്ള വിവാദങ്ങളടക്കം വരുന്നുണ്ട്. ഇതിനിടയ്ക്ക് ബോട്ടിന്റെ ഉടമയെ കാണാനില്ലെന്നൊരു വാർത്തയുമുണ്ട്. കൂടുതൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഉടമയെ തേടിക്കൊണ്ടുള്ള അന്വേഷണം ഊർജിതമാക്കി. പ്രകാശ്, അതോടൊപ്പം തന്നെ 4 പേർ ഈ പരിക്കേറ്റ് ഇപ്പോൾ ചികിത്സയിലുള്ളതിൽ 4 പേരുടെ നില ഗുരുതരമായി തന്നെ തുടരുകയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇവരിപ്പോൾ എവിടെയാണ് ചികിത്സയിലുള്ളത്? വിദഗ്ധ ചികിത്സയ്ക്കായി ഇവരെ മറ്റേതെങ്കിലും ആശുപത്രികളിലേക്ക് മാറ്റാനുള്ള നീക്കം നടക്കുന്നുണ്ടോ? തീർച്ചയായും ഇപ്പോൾ വിദഗ്ധ ഡോക്ടർമാരെത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. കൂടുതൽ ചികിത്സയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് മാറ്റാനും സാധ്യതയുണ്ട്. പ്രകാശ്, അതോടൊപ്പം തന്നെ ഇപ്പോൾ നാവികസേനയും തെരച്ചിലിനായി സ്ഥലത്തെത്തിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എത്ര മണി മുതലാണ് നാവികസേനയും ഈ തെരച്ചിലിന്റെ ഭാഗമായി താനൂരിലുള്ളത്?
നാവികസേന രാവിലെ മുതൽ തന്നെ അല്പം മുൻപ് തന്നെ എത്തി നാവികസേനയും അടക്കമുള്ളവർ തിരച്ചിൽ നടത്തുന്നുണ്ട്. കൂടാതെ 21 അംഗം അടങ്ങുന്ന എൻഡിആർഎഫിന്റെ നേതൃത്വത്തിലുള്ള സംഘവും പരിശോധിക്കുന്നുണ്ട്. നാട്ടുകാരും സന്നദ്ധ പ്രവർത്തകരും അടക്കമുള്ളവർ അപകടം നടന്ന സ്ഥലത്ത് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുക. തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. ഇനി എത്രയും പെട്ടെന്ന് കണ്ടെത്താനാവുന്ന രീതിയിലുള്ള തിരച്ചിലാണ് നിർവഹിക്കുന്നത്. ഇപ്പോൾ രാവിലെ വെളിച്ചം വന്ന സമയത്ത് മുതൽ തന്നെ നാട്ടുകാരുടെ നേതൃത്വം തന്നെ കൂടുതൽ വരുത്തി തിരച്ചിൽ നേതൃത്വം നൽകി. പ്രകാശ്, അതോടൊപ്പം തന്നെ ഇന്നലെ രാത്രിയായിരുന്നു ഈ അപകടം ഉണ്ടായിരുന്നത്. ഇന്നലെ രാത്രി വൈകിയും ഇത്തരത്തിൽ തിരച്ചിൽ നടന്നിട്ടുണ്ടായിരുന്നു. തീർച്ചയായും ഇന്നലെ രാത്രി 2 മണി വരെ തന്നെ തിരച്ചിൽ തുടരുകയായിരുന്നു. വെളിച്ചമില്ലാത്തൊരു സാഹചര്യം അതിനെ ബാധിക്കുകയായിരുന്നു, തിരച്ചിലിനെ ബാധിക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ തിരച്ചിൽ ഒരു 2 മണിയോട് കൂടി തന്നെ തിരച്ചിൽ നിർത്തി വീണ്ടും പുലർച്ചെ വെളിച്ചം വന്നതോടുകൂടി വീണ്ടും തിരച്ചിൽ ആരംഭിക്കുകയായിരുന്നു. രാത്രിയോട് കൂടി തന്നെ ഏതാനും ഒരുപാട് ബോട്ട് പൊളിക്കുന്ന ഒരു സാഹചര്യം വരികയാണ്. പോലീസുകാരനടക്കം മരിക്കുന്ന ഒരു സാഹചര്യം പൊളിച്ചപ്പോഴാണ് പരപ്പനങ്ങാടി പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരനടക്കം മരിച്ച് കാണാൻ ആയത്. പ്രകാശ്, അതോടൊപ്പം തന്നെ ഈ അറ്റ്ലാന്റിക് ബോട്ട് തല കീഴായി മറിഞ്ഞ് ചെളിയിൽ പുതിഞ്ഞു കിടന്നത് മണിക്കൂറോളമാണ് എന്നുള്ള വിവരവും ലഭിക്കുന്നുണ്ട്. ഇതാണോ ഈ അപകടത്തിന്റെ വ്യാപ്തി ഇത്രയും വർദ്ധിക്കാൻ ഇടയാക്കിയത്? അപകടം നടന്ന പ്രദേശം ഏകദേശം ചെളികൾ നിറഞ്ഞൊരു ചെളി പ്രദേശം ആണ്. താഴ്ന്നു പോയാൽ കാലടക്കം താഴ്ന്നു പോയാൽ കൊണ്ടുവരുന്നൊരു കട്ടിയുള്ള വെള്ളം അടങ്ങുന്ന ഒരു പ്രദേശം കൂടിയാണ്. ഇത്തരത്തിൽ വെള്ളത്തിൽ മുങ്ങിപ്പോയാൽ നമുക്ക് കൂടുതൽ നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യമുള്ളൊരു പ്രദേശം കൂടിയാണ്. ഇത്തരത്തിൽ അപകടം നടക്കുമ്പോൾ 7:45-നും 7:30-ക്കും ഇടയിലാണ് അപകടം നടന്നത്. ആ സമയത്ത് ബോട്ട് പോകുമ്പോൾ തന്നെ നാട്ടുകാരടക്കം പറയുന്നുണ്ട് ബോട്ടിന്റെ സ്ഥിതി നല്ല രീതിയിലല്ല. ഇത്തരത്തിൽ പോകുന്ന നാട്ടുകാരുടെ നിർദ്ദേശങ്ങളടക്കം അവഗണിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ബോട്ട് ഇതിലേക്ക് ഇറക്കുന്നതും പിന്നീട് അപകടം സംഭവിക്കുന്നത്. ശരി, വ്യക്തമാണ് പ്രകാശ്. പരപ്പനങ്ങാടിയിൽ നിന്ന് പ്രകാശാണ് ബോട്ട് അപകടത്തെ സംബന്ധിച്ച വിശദാംശങ്ങൾ ലഭ്യമാക്കിയത്. താനൂർ ബോട്ട് അപകടത്തിൽ മരിച്ചവരുടെ എണ്ണം 22ആയി. സംസ്ഥാനത്ത് ഇന്ന് ഔദ്യോഗിക ദുഃഖാചരണവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് ബോട്ട് യാത്ര നടത്തിയതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ചട്ടം ലംഘിച്ച് ഇന്നലെ രാത്രി വൈകിയുള്ള സവാരിയായിരുന്നു നടത്തിയത്. ആളുകളെ കുത്തി നിറച്ചായിരുന്നു അറ്റ്ലാന്റിക് ബോട്ട് യാത്ര നടത്തിയതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. വലിയ രീതിയിലുള്ള